Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare. Hare Krishna, Sisudala Mantra is commanded to days with a thought and last second. Om Atnana the Miranda Siana, Chirasharagi, Cheshurun, Midam Yena. Thus may Sri Guru Nama, Sri Chedinamano, Vishtam Sabidam Yena. Toyam Dupagada, Kim Dadi, Sudadi, Mande, Sri Guru. Piyuda Padagamalam, Sri Guru, Vaishnavaksha, Sri Rupam, Sagrajadam, Sagana Rigunata, Nitam, Tam Sajivam, Satvitam, Savadudam, Varijam. Krishna Chaitanya Devam Sri Radha Krishna Padam Sai Ganadidam Sri Visaganam He Krishna Karuna Sindhu Dina Bandhu Jagatpati Opesha Gopika Ganda Radha Ganda Namaste Tapta Kanchana Gaurangi Sri Radhe Bhavneshwari Rishabhan Sudevi Pranamami Hari Vancha Kalpadaru Vasha Kripa Sindhu Devacha Patidanam Bhavane Vaishnave Pyo Namo Panchatattvatmakam Krishnam Bhaktarupa Surupakam Bhaktaavataram Bhaktakhyanamami Bhaktishaktikam Nityanandamahanavami Sarvanandakarambaram Harinama Pratandevam Avadudashrim Mahavadinyaya Krishna Prema Pradayadin Krishnaya Krishna Chaitanya Namne Gauri Krishna Om Vishnupadaya Krishna Prishtaya Bhutale Srimati Bhaktivedanta Swamin Nidinam Namaste Saraswati Devi Gauravani Pracharine Nirvishesha Shunyavadi Pashati Deshadarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gauranga Hare Krishna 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 Hare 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 Rama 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 Hare Hare Gurve Gaurachandraya Radhikaya Tadavine Krishnaya Krishna Bhaktāya Tadbhaktāya Namo Prabhupada ki Jai Guru Maharaj ki Jai Tiger Prabhu Hare Krishna പിന്നെ ഏകാദശി പ്രധാന ഏകാദശി അതുപോലെ തന്നെ ഭീഷ്മ പഞ്ചകമാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അതുപോലെ തന്നെ നമ്മുടെ പരമ്പരയിൽ വരുന്ന ശ്രീല ഗൗരകിശോരിദാസ് ബാബാജിയുടെ തിരോഭാവ ദിനമാണ് ദാമോദരാഷ്ടകം ചൊല്ലിയിട്ട് ഭീഷ്മദേവിന്റെ പ്രാർത്ഥനകളുടെ ശ്രീമദ് ഭാഗവത്തിൽ 1-ാം സ്കന്ധം 9-ാം അധ്യായത്തില് അത് നമുക്ക് നോക്കാം. മുകുന്ദമാലയുടെ കുറച്ച് ഭാഗങ്ങൾ ബാക്കിയുണ്ടല്ലേ, അത് നമുക്ക് പിന്നീട് അടുത്ത് വരുന്ന ക്ലാസ്സുകളിൽ നോക്കാം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം രസകുണ്ടലം പ്രാചമാനം യശോദാഭിയോലുകലാദവമാ പരാമൃഷ്ടമത്യന്തദോദ്യഗോപ്യ തന്തം മുഹുർനേത്ര യുഗ്മമൃജന്തം കരാംബോജയുഗ്മേന സാതംഗനേത്രം മുഹുശാസകം പാത്രിരേകാംഗകണ്ഠ ചിതഗ്രീവദാമോദരം ഭക്തിവദം ഈദൃക്സ്വലീലാഭിരാനന്ദകുണ്ഡേ സകോശം നിമഞ്ജൻ അഖ്യാപയം തദീയേഷിതജ്ഞേഷു ഭക്തിർനിദത്വം പുനഃ പ്രേമതസ്തം സദാ വൃത്തിവന്ദേ ഹരം ദേവമോക്ഷം ന മോക്ഷാവതിംബ അചാന്യം വൃണേ യശാദപി ഇദം തേവ ഗുർനാഥ ഗോപാലവാര സദാ മേ മനസ്യാവിരാസ്താം യൻ തം തേ മുഖാംബോജമാത്യന്തനീലേ ഋതം കുണ്ഡലേ സ്നിഗ്ധരിക്തസ്യ ഗോപ്യ മുഹുശുംബിതം ബിംബരക്താദരം മനസ്യാവിരാസ്താമലം ലക്ഷരാവേ നമോ ദേവദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജലാപ്തിമ കൃപാദൃഷ്ടിവൃഷ്ട്യാദിദീനം വദാൻ ഗൃഹാണേശ മാമഗ്നമേ ദശ്യ
कुबेरात्मजो बद्ध मूर्तैव यत् मोचितो भक्तिराजो कृतौ च तदा प्रेम भक्तिं स्वकामे प्रयच्छ नमो शीघ्रो मे स्थिदामोदरे नमस्ते स्तुदाम्नि पुरादीप्तिदाम्नि उदयोतराय विश्वस्य दाम्नि नमो राधिकाय तुदीयप्रियाय नमो नन्दलीलाय देवाय नमो राधिकाय तुदीयप्रियाय नमो नन्दलीला देवाय नमो राधिकाय तुदीयप्रियाय नमो नन्दलीलाय देवाय दामोदराष्टकम की जय, प्रभुपाद की जय, वृंदावन की जय, जय गुरु गोरखनाथ हरे को हरे कृष्ण. ഇപ്പോൾ ഭീഷ്മപിതാമഹന്റെ പ്രാർത്ഥനകൾ നോക്കാം. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 9-ാം അധ്യായം 32 മുതൽ 42 വരെയുള്ള ശ്ലോകങ്ങളാണ് വരുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഈ ശ്ലോകങ്ങൾ ചൊല്ലാം. ഞാൻ ആദ്യം പ്രാവശ്യം ചൊല്ലിയിട്ട് ചൊല്ലാം. അപ്പൊ ഓരോരോ ആൾക്കാർക്കായിട്ട് ഇന്നും ശ്ലോകമില്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവി വിഭുംനി സുസുഖമുപഗദേ ജിദുഹത്തും പ്രകൃതിമുപേയുഷി യദ്ഭവാ പ്രവാഹ. ഹരേ കൃഷ്ണ. ഓരോ ശ്ലോകങ്ങൾ ചൊല്ലിയിട്ട് പോകാൻ തോന്നും അല്ലെ? അതായത് ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ സ്വസുഖമുപഗദേ കുജിദുഹത്തും പ്രകൃതിമുപേയുഷി യദ്ഭവാ പ്രവാഹ. കൃഷ്ണ പ്രഭുജി. ചൊല്ലിത്തരാം. ഒരു കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലാം. ത്രിഭുവന കമനം തമാലവർണം ദേവികര ഗൗരവരാംബരം ദദാനി അപുരളക ഗുലാവൃദാനനാബ്ജം യസഗേ തിരസ്തു മേ നവദ്യാ. എല്ലാവരും അതേ ട്യൂണിൽ തന്നെ ചൊല്ലാൻ ശ്രമിക്കുക. ഈ ഒരു ശ്ലോകം കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ളതാണ്. നമ്മളെ ഭാവനക്ക് അനുസരിച്ച് ചൊല്ലിയാൽ അത് കറക്റ്റ് ആയിട്ട് അങ്ങനെ കട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതേ ട്യൂണിൽ തന്നെ ചൊല്ലുന്നതാണ് നല്ല കുറച്ച് ഭംഗി കേട്ടോ. അടുത്ത ശ്ലോകം. യുധിതുരഗരജോ വിധുമ്ര വിശ്വാ ചലുളിത ശ്രമവാര്യലങ്കൃദാസി
പകരുളിത മമ നിശിത ശരേർ വിവിദ്യമാന മമ നിശിത വിലസാത് കവലേസ്തു കൃഷ്ണ ആത്മാ അബധി സഖി ഭജോ നിശമ്യമാതി നിജ പരയോർബലയോരതം വിവേശ്യ ഇദവതി പരസൈനികായുരശ്ന ഹൃദവതി പാർത്ഥ സഗീർമമാസ്തു വ്യവഹിത പൃതനാമുഖം നിരീശ്യ ജനവദാദിമുഖസ്യ ദോഷബുദ്ധ്യാ കുമതി മഹരദാമാത്മവിദ്യയാ ശരണരതി പരമസ്യ തസ്യ മേസ്തു നിഗമമപഹയാമാത് പ്രതിജ്ഞാ മൃതമധികർത്തുമവപ്ലുദൂരദസ്താ ദരദചരണോ ഗയാചലത്തു ഹരിരിവഹന്തുമിവം ഗദോത്തരീയാ ദവിശിഗഹദോ വിശീർണദംശഃ ശതജ പരിപ്ലുത ആദതായിനോ മേ സബമഭി സസരമദ്വദാതം സഭവതു മേ ഭഗവാൻ ഗതിർ വിജയരഥ കുടുംബാത്തദോത്രീ ഹൃദയരശ്മിനിതാശ്രിയേഷണീയേ ഭഗവതിരതിരസ്തു മേ മുമൂർഷോർ യം മിഹ നിരീശ്യ ഹദാ ഗദാ സ്വരൂപ
പുഷ്പം ലളിതഗതി വിലാസ വൽഗുഹാസ പ്രണയ നിരീക്ഷണ കൽപിതോരുമാന കൃതമനുകൃതവത്യ ഉന്മദാന്ത പ്രകൃതി മകൻ കിലയസ്യ ഗോപവത്വാ നിഗണ നൃപവർയ സങ്കുലേന്ദഃ സദസി യുധിഷ്ഠിര രാജസൂയയേഷാം അർഹണമുപപേദായിഷണീയോ മമ ദൃശിഗോചര ഏഷ ആവിരാത്മാ തമിമമഹമജം ശരീരഭാജാം ഹൃദിദിഷ്ഠിതമാത്മകൽപിതാനാം പ്രതിദൃശമിവ നൈകാദാർഗമേകം സമധിഗതോസ്മി വിദൂതഭേദമോഹ ഇത്രയുമാണ് 32 മുതൽ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പോ ഭീഷ്മ പിതാമഹൻ അവസാനത്തെ 5 ദിവസങ്ങളിൽ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുവാനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളാണിത്. ശ്രീമദ് ഭാഗവതം 1:9 1-ാം സ്കന്ധം 9-ാം അധ്യായം 32 മുതൽ 42 വരെയുള്ള ശ്ലോകങ്ങളാണ്. വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. ഈ അവസരത്തിൽ ഭീഷ്മ പഞ്ചയത്തിന്റെ അവസരത്തിൽ നമ്മൾ എല്ലാ ദിവസവും ഇത് ചൊല്ലണം. ഭഗവാന് പ്രിയപ്പെട്ടതാണ്, ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനാണ് ഭീഷ്മ പിതാമഹൻ അല്ലെ. കുറച്ച് എന്താ പറയാ, അങ്ങനെ ഈസി ആയിട്ട് ചൊല്ലാൻ പറ്റുന്ന പ്രാർത്ഥനകളല്ല, കുറച്ച് അതിന്റെ ഒരു എന്താ പറയാ, അങ്ങനെയുള്ള ഒരു വൃത്തത്തിലാണ് ഈ ഒരു ശ്ലോകം ഉള്ളത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചൊല്ലിയാലാണ് കുറച്ചുകൂടി ഭംഗി എന്ന് പറഞ്ഞത്. അപ്പൊ ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കേണ്ടതാണ്. അപ്പൊ അതിനാണ് ഇതിന്റെ വിവർത്തനം വായിച്ചിട്ട് പോവാൻ. നമുക്ക് പിന്നീട് ഓരോ ശ്ലോകങ്ങളായിട്ട് വിവർത്തനം ഭാവാർത്ഥം എടുക്കാം പിന്നീട്. ഓക്കെ, അപ്പൊ ആദ്യത്തെ ശ്ലോകം നമുക്ക് നോക്കാം. നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂനി സ്വസുഖമുപഗതേ കുജിദുഹർത്തും പ്രകൃതിമുപേയുഷിയദ്ഭവാപ്രവാഹ. ഭീഷ്മദേവൻ പറഞ്ഞു, ദീർഘകാലം വിവിധ വിഷയങ്ങളിലും ധാർമ്മിക കർമ്മങ്ങളിലും വ്യാപിച്ചിരുന്ന എന്റെ വികാരങ്ങളെയും വിചാരങ്ങളെയും ആഗ്രഹങ്ങളെയും സർവശക്തനായ ശ്രീകൃഷ്ണ ഭഗവാനിൽ പ്രതിഷ്ഠാപനം ചെയ്യാൻ എന്നെ ഇപ്പോൾ അനുവദിച്ചാലും അദ്ദേഹം സദാ ആത്മസംതൃപ്തനാകുന്നു.
എന്നാൽ ഭക്തന്മാരുടെ സ്വാമിയാകിയാൽ ചിലപ്പോഴൊക്കെ ഭൗതിക ലോകം അദ്ദേഹത്തിന്റെ തന്നെ സൃഷ്ടിയാണെങ്കിലും ഇവിടെ അവതരിച്ച് അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. 13ാമത്തെ ശ്ലോകം. ത്രിഭുവന കമനം തമലവർണം വികര ഗൗരവരാംബരം ദദാനി വപുരളകുലാവൃതാനനാബ്ജം വിജയ സഗേരതിരസ്തുമേ അനവദ്യ. ശ്രീകൃഷ്ണൻ അർജുനന്റെ ഉറ്റ തോഴനാകുന്നു. തന്റെ അതീന്ദ്രിയ സ്വരൂപത്തോടു കൂടിയാണ് അദ്ദേഹം ഈ ഭൂമിയിൽ അവതരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആനന്ദപൂർണമായ സർവാകർഷക ശരീരം നീലവർണ്ണത്തോടു കൂടിയതും തമാല വൃക്ഷത്തോട് സാദൃശ്യമുള്ളതുമാകുന്നു. ഉച്ച നീച മധ്യ തുടങ്ങിയ 3 ലോകങ്ങളിലെ ഏവരെയും അദ്ദേഹത്തിന്റെ ശരീരം ആകർഷിക്കുന്നു. അദ്ദേഹത്തിന്റെ തിളങ്ങുന്ന പീതനിറമാർന്ന ഉടയാടകളും ചന്ദനലേപനം ചെയ്ത പതനാംബുജവും എന്നെ ആകർഷിക്കുന്ന വിഷയങ്ങളായി ഭവിക്കട്ടെ. ഞാൻ ഉദ്ദിഷ്ട ഫലകാംക്ഷയില്ലാത്തവനായി തീരട്ടെ. നമ്മൾ ഇന്നലെ കുലശേഖര ആൾവാരുടെ മുകുന്ദമാലയിൽ പഠിച്ചു അല്ലെ. അവസാന നിമിഷം അല്ലെ കുലശേഖര ആൾവാർ പറയുന്നു, കൃഷ്ണത്തുതീയപദ പങ്കജ പഞ്ചരാന്തം അദ്വൈവമേ വിശതു മാനസഹംസം അല്ലെ. പ്രാണപ്രയാണ സമീ കവപാദവിത്ത കണ്ടാവരോധന വിധോ സ്മരണം. കുലശേഖര ആൾവാർ പറയുന്നു, എന്റെ മനസ്സാകുന്ന രാജഹംസം ഇപ്പോൾ തന്നെ അങ്ങയുടെ പാദങ്ങളിൽ അഭയം പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞു അല്ലെ. ഇവിടെ ഭീഷ്മ പിതാമഹൻ ശരശയിലാണ് കിടന്നിട്ടുള്ളത് അല്ലെ. ദക്ഷിണായനത്തിലാണ് ഈ ലീല നടന്നത്. ഉത്തരായനം വരെ കാത്തു കിടക്കുകയുണ്ടായി എന്ന് പറഞ്ഞു അല്ലെ. ഉത്തരായനത്തിലാണ് ഭീഷ്മ പിതാമഹൻ ശരീരം ഉപേക്ഷിച്ച് ഭഗവാന്റെ സാന്നിധ്യത്തിൽ അല്ലെ. ഭഗവാനും ഭക്തന്മാരും എല്ലാവരുടെയും സാന്നിധ്യം, എല്ലാ ദേവന്മാരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഭീഷ്മ പിതാമഹൻ അദ്ദേഹം വെടിഞ്ഞിട്ടുള്ളത് അല്ലെ. ഇച്ഛാമൃത്യു എപ്പോഴാണോ മരിക്കണം ആഗ്രഹിക്കുന്നത് അപ്പോഴ് ഈ ശരീരം ഉപേക്ഷിച്ചിട്ട് പോവാം അല്ലെ. അങ്ങനെ ഒരു അനുഗ്രഹം ലഭിച്ചു. ഭീഷ്മ പിതാമഹൻ ഇവിടെ കിടന്നിട്ടും ശരശയിൽ അല്ലെ. നേരത്തെ കുലശേഖര പറഞ്ഞത് പ്രായമായിട്ട് കവവും പിത്തൊക്കെ കണ്ടത്തില് നിറഞ്ഞിട്ടാകുമ്പോ എങ്ങനെ പ്രാർത്ഥിക്കുന്നത് അല്ലെ. എന്നാൽ ഭീഷ്മ പിതാമഹൻ അല്ലെ, നമുക്കൊരു ചെറിയ മുള്ളു കൊണ്ടാൽ തന്നെ എത്രമാത്രം വേദന ഉണ്ടാവും അല്ലെ. ഒരു ചെറിയ സൂചി തറച്ചാൽ എത്രമാത്രം വേദന ഉണ്ടാവും അല്ലെ. മുഴുവനായിട്ടും ശരങ്ങൾ എടുത്തിട്ട് അതിന്റെ മേലെയാണ് അല്ല ബെഡിൽ കിടക്കുന്ന പോലെ കിടക്കുന്നത് അല്ലെ. ശരശയിൽ ഇത്രമാത്രം വേദന അനുഭവിച്ചുകൊണ്ട് ആ ഒരു അവസരത്തിലും ഭഗവാനെ കുറിച്ച് ഓർക്കുന്നു, ഭഗവാനെ കുറിച്ച് പ്രാർത്ഥിക്കുന്നു. അതാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ. ഏതൊരവസ്ഥയിലായാലും ഭഗവാനെ മറന്നിട്ടൊന്നും തന്നെ ചെയ്യുന്നില്ല, ഭഗവാനെ ഓർക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ഏത് രൂപത്തെയാണ് ഓർക്കുന്നുണ്ടായിരുന്നത് നമ്മൾ നേരത്തെ ഡീറ്റെയിൽ ആയിട്ട് നേരത്തെ ഭാഗവതം പഠിക്കുമ്പോഴൊക്കെ പഠിച്ചു. ഭഗവാന്റെ ഏത് രൂപത്തെയായിരുന്നു? പാർത്ഥസാരഥി. ഓക്കെ മതി, ഹരേ കൃഷ്ണ, ഹരിബോൾ. ഓക്കെ, ഭഗവാന്റെ പാർത്ഥസാരഥി രൂപത്തെ അല്ലെ. യുദ്ധത്തിൽ ഭഗവാൻ പാർത്ഥസാരഥിയായിട്ടാണുള്ളത്. ആ രൂപത്തെയാണ് എല്ലാ ദിവസവും യുദ്ധഭൂമിയിൽ വെച്ചിട്ട് ഭീഷ്മ പിതാമഹൻ സ്മരിച്ചിട്ടുണ്ടായിരുന്നു, പ്രണമിച്ചിട്ടുണ്ടായിരുന്നു. കൗരവർക്കാണ്, കൗരവപക്ഷത്തുള്ളവർക്കാണ് കൂടുതലും ഭഗവാനെ നേർ മുഖാമുഖം കാണാനായിട്ട് ഭാഗ്യം ലഭിച്ചിട്ടുള്ളത്. പാണ്ഡവരൊക്കെ ഭഗവാന്റെ പിന്നിലായിട്ടാണ് അണിനിരുന്നിട്ടുള്ളത് അല്ലെ. അർജുനന്റെ തേരാളിയായിട്ട് ഭഗവാൻ ഉള്ളപ്പോൾ പിന്നിലായിട്ടാണ്. എന്നാൽ ഭീഷ്മ പിതാമഹനും ദ്രോണർ അങ്ങനെയൊക്കെ അവരൊക്കെയാണ് കൗരവപ്പടയിൽ മുൻപക്ഷത്ത് നിൽക്കുന്നത് അല്ലെ. അവർക്ക് ഭഗവാനെ മുഖാമുഖം നേരിട്ട് കാണാനായിട്ട് ഭീഷ്മ പിതാമഹൻ യുദ്ധം ചെയ്യാൻ പോയിട്ടും എന്താണ് ഭഗവാന്റെ ആ സൗന്ദര്യത്തെ ആസ്വദിക്കുകയായിരുന്നു. അത് തന്നെയായിരുന്നു എല്ലാ ദിവസവും ഓർത്തിരുന്നത്, എപ്പോഴും ഓർത്തിരുന്നത്. അതുകൊണ്ട് തന്നെ മരണസമയത്തും ഭഗവാന്റെ ആ പാർത്ഥസാരഥി രൂപത്തെ കൊണ്ട് സ്മരിക്കുകയും പാർത്ഥസാരഥി രൂപത്തിൽ ഭഗവാൻ ഉള്ളവിടത്തേക്ക് എത്തിച്ചേരുകയും ചെയ്യുകയുണ്ടായത്. അടുത്ത ശ്ലോകം നോക്കാം. യുധിതുരകരജോ വിദുമ്ര വിശ്വ കജലുളിതശ്രമവാര്യദാസ്യേ മമ നിശിത ശരീർ വിവിദ്യമാന രുചിവിലസത്കവചേസ്തു കൃഷ്ണ ആത്മാ. രണാങ്കണത്തിൽ ശ്രീകൃഷ്ണന്റെ മിത്രമായ അർജുനനെ മൈത്രിയുടെ പേരിൽ അതീവ ശ്രദ്ധ നൽകി സംരക്ഷിച്ചു കൊന്നു. രണാങ്കണത്തിൽ അശ്വങ്ങളുടെ കുളമ്പടിയാൽ ഉയർന്ന പൊടിപടലങ്ങളാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാറിപ്പറക്കുന്ന തലമുടി ചാരനിറമായി മാറി. സാരഥിയായി കർമ്മം നിർവഹിക്കിയാൽ അദ്ദേഹത്തിന്റെ വദനാംബുജം വിയർപ്പു തുള്ളികളാൽ നനഞ്ഞു കുതിർന്നു.
ഈ സർവ്വവിധ അലങ്കാരങ്ങളും എന്റെ മൂർച്ചയേറിയ ശരങ്ങളാൽ ഞാൻ ഏൽപ്പിച്ച തീവ്രമായ ശതങ്ങളും ഒക്കെ അദ്ദേഹം സന്തോഷപൂർവ്വം ആസ്വദിച്ചു. അപ്രകാരം എന്റെ മനസ്സ് ശ്രീകൃഷ്ണനിൽ എത്തിച്ചേരാൻ അനുവദിച്ചാകും. ഇപ്പോ യുദ്ധഭൂമിയില് അല്ലെ പൊടിപടലങ്ങളൊക്കെ ആയിട്ടാണ് വേർത്തിട്ടൊക്കെ. അപ്പൊ ആ ഭഗവാന്റെ ആ രൂപം അതും വളരെ മനോഹരമായിട്ട് കാണപ്പെട്ടു എന്ന് ഭീഷ്മപിതാമഹൻ ഇവിടെ പറയും. തപതി സഖിബജോ നിശമ്യമാതി നിച പരയോർബലയോരഥം നിവേശ്യ സിതവതി പരസൈനികായുരഷ്ണ ഹൃദവതി പാർത്ഥ സഖേരതി മമാസ്തു. ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ മിത്രത്തിന്റെ ആജ്ഞയനുസരിച്ച് രഥം കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനന്റെയും ദുര്യോധനന്റെയും സേനാവ്യൂഹങ്ങൾക്ക് മധ്യേ നിർത്തുകയും പ്രതിയോഗികളുടെ ആയുസ് കൃപാപുരസരമായ കടാക്ഷത്താൽ ലഘൂകരിക്കുകയും ചെയ്തു. ആ കൃഷ്ണനിൽ എന്റെ മനസ്സ് ഏകാഗ്രമായിരിക്കട്ടെ. അല്ലെ, നേരത്തെ നമ്മൾ പഠിച്ചു, സേനയോ രൂപയോർ മധ്യേ അർജുനൻ ഉത്തരവിടുന്നു, ഓർഡർ ഇടുന്നു. അല്ലെ, ഭഗവാൻ അർജുനന്റെ മിത്രമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു അധികാരത്തിൽ അങ്ങനെ പറയുകയുണ്ടായി. അല്ലെ, രണ്ട് സൈന്യങ്ങൾക്കും ഇടയിലായിട്ട് രഥം കൊണ്ട് നിർത്താനായിട്ട്. പ്രതിയോഗികളുടെ ആയുസ് കൃപാപരിസരമായ കടാക്ഷത്താൽ ലഘൂകരിക്കുകയും ചെയ്തു. ആ കൃഷ്ണനിൽ എന്റെ മനസ്സ് ഏകാഗ്രമായിരിക്കട്ടെ. അവരൊക്കെ ഭഗവാന്റെ സാന്നിധ്യത്തിൽ മരണപ്പെട്ടത് കൊണ്ട് തന്നെ അവർക്കൊക്കെ മോക്ഷം ലഭിച്ചു എന്ന് പറഞ്ഞാലേ. അപ്പൊ ഇവിടെ പറയുന്നത് അവരുടെയൊക്കെ ആയുസ് കൃപാപരിസരമായ കടാക്ഷത്താൽ ലഘൂകരിച്ചു, കുറച്ചു കൊടുത്തു ആയുസ്. വേഗം തന്നെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചു. 36 അല്ലെ, അത് അവരെയൊക്കെ ഏതൊക്കെ രാജ്യത്ത് നിന്നുള്ളവരും എത്രയോ മോശം കർമ്മങ്ങൾ ചെയ്തൊക്കെ ആയിരുന്നു അവര് എല്ലാവരും. എന്നാൽ അവിടെ ഭഗവാന്റെ ഒരു അറേഞ്ച്മെന്റ് കൊണ്ട് തന്നെ അവിടെ എത്തിച്ചേരുകയും ഭഗവാന്റെ സാന്നിധ്യത്തിൽ അല്ലെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ കൈകൊണ്ട് മരണപ്പെടുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ മോക്ഷം ലഭിക്കണ്ടായി. വ്യവഹിത പ്രദനാമുഖം നിരീക്ഷ്യ സ്വജനവദാദിമുഖസ്യ ദോഷബുദ്ധ്യാ ഉമതിമഹരദാമാത്മവിദ്യയാ ചരണരതി പരമസ്യ ദാസ്യ മേസ്തു. അർജുനൻ തന്റെ മുന്നിലുള്ള സേനാംഗങ്ങളെയും സൈന്യാധിപന്മാരെയും വീക്ഷിച്ച് അജ്ഞാനത്താൽ കലങ്ങിയ മനസ്സുമായി നിന്നപ്പോൾ ഭഗവാൻ അതീന്ദ്രിയജ്ഞാനം ഉപദേശിച്ച് ആ അജ്ഞാനത്തെ പൂർണ്ണമായി നശിപ്പിച്ചു. അദ്ദേഹത്തിന്റെ പാദാംബുജ രതിയിൽ സദാ ആകൃഷ്ടനായി ഞാൻ നിലകൊള്ളുമാറാവട്ടെ. ഭഗവാന്റെ പാദാംബുജ രതിയിൽ സദാ ആകൃഷ്ടനായി ഞാൻ നിലകൊള്ളുമാറാവട്ടെ. ഇവിടെ പറയുന്നത് രണ്ട് സേനയുടെയും മധ്യത്തിൽ രഥം കൊണ്ടുപോയി അല്ലെ. ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ പറഞ്ഞു അർജുനൻ വിഷാദവാനായിട്ടുള്ളത് അല്ലെ, വിഷാദവാനാവാനായിട്ടുള്ള കാരണങ്ങളൊക്കെ അല്ലെ. ഇപ്പൊ ഭഗവാന്റെ തന്നെ അറേഞ്ച്മെന്റ് ആണ്. അതീന്ദ്രിയ ജ്ഞാനം ഉപദേശിക്കുവാൻ അല്ലെ, ഭഗവത്ഗീത ഉപദേശിച്ചു. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സൺഡേ ക്ലാസ്സിൻ്റെ അകത്ത് അഭിപ്രായം പറയുമ്പോൾ ആരോ പറയുന്നുണ്ടായി, നമ്മളെപ്പോലെ ബദ്ധജീവാത്മാവാണ് അർജുനൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. അർജുനൻ ഒരിക്കലും നമ്മളെപ്പോലുള്ള ബദ്ധജീവാത്മാവല്ല. അർജുനൻ ഭഗവാന്റെ നിത്യലീലയുള്ളതാണ്, വിശാഖസഖിയാണ്. രാധാകൃഷ്ണന്മാർക്ക് സേവനങ്ങൾ ചെയ്യുന്ന അഷ്ടസഖിമാരിൽ പ്രധാനമായിട്ടുള്ള ലളിതാ വിശാഖമാരിൽ വിശാഖസഖിയാണ്. ഭഗവാൻ എന്തൊക്കെ ലീലകൾ ചെയ്യാനായിട്ട് ഇവിടെ അവതരിക്കുന്നുവോ അപ്പോഴൊക്കെ ഭഗവാന്റെ കൂടെയുള്ള സഖിമാരും മഞ്ചരിമാരും അവരൊക്കെ ഇവിടെ അവതരിക്കും. ഇതേ വിശാഖസഖി തന്നെ അർജുനനായിട്ടുള്ള അതേ വിശാഖസഖി തന്നെയാണ് ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിൽ രാമാനന്ദരായിട്ട് വന്നത്. ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് ഗീത ഉപദേശിച്ചു കൊടുത്തു. അത് ഭഗവാന്റെ യോഗമായുടെ സാന്നിധ്യം കൊണ്ടാണ് അർജുനൻ വിഷാദവാനായിട്ട് കാണപ്പെട്ടത്. അതിന് പ്രഭുപാദർ നമുക്ക് കാരണവും പറഞ്ഞു വരുന്നു. നമുക്കൊക്കെ ഭഗവത്ഗീത ലഭിക്കുവാനായിട്ട് ഭഗവാന്റെ തന്നെ അറേഞ്ച്മെന്റ് ആണ് അർജുനെ വിഷാദവാനാക്കുവാനായിട്ടുള്ളത്. ഭഗവാന്റെ യോഗമായ ശക്തി കൊണ്ടാണ് അർജുനൻ ഇങ്ങനെ യുദ്ധം ചെയ്യണോ വേണ്ടേ എന്നുള്ള ഒരു അവസ്ഥയിൽ എത്തിച്ചത്. അല്ലാതെ നമ്മളെപ്പോലെ ബദ്ധജീവാത്മാവായത് കൊണ്ടല്ല അർജുനന് ഒന്നും തിരിയാതെ നിന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, നേരത്തെ പറഞ്ഞു പരീക്ഷിത് മഹാരാജാവ് ആ ശാപം ലഭിച്ചത് കൊണ്ട് അല്ലെ, ശമീക മഹർഷിയുടെ പുത്രനായിട്ടുള്ള ശൃംഗി ശപിക്കുകയുണ്ടായി.
തക്ഷകനെ കടിച്ച് മരിക്കുവാനായിട്ട് അല്ലെ 7 ദിവസം. അപ്പൊ പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് വിഷ്ണുരാധൻ ഭഗവാനാൽ സംരക്ഷിച്ച് ഉത്തരയുടെ ഗർഭപാത്രത്തിൽ വെച്ചിട്ടും ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടതാണ്. അങ്ങനെയുള്ള ഭഗവാനെ സംരക്ഷിക്കുവാൻ കഴിയാത്തതല്ല പരീക്ഷിത്. അതുപോലെ ക്ഷത്രിയനാണ്, ഒരല്പം വെള്ളം ദാഹിച്ചിട്ട് ഒരാളെ വധിക്കുവാൻ, ഒരാളെ അപമാനിക്കാനുള്ള കാര്യമൊന്നുമില്ല. എന്നാൽ അവിടെ ഭാവാർത്ഥത്തിലൊക്കെ പ്രഭുപാദർ പറയുന്നു ഇത് ഭഗവാന്റെ അറേഞ്ച്മെന്റ് ആണ്. നമുക്കൊക്കെ ശ്രീമദ് ഭാഗവതം ലഭിക്കുവാനായിട്ട് ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതം കേൾക്കുകയും അത് നൽകുവാനായിട്ട് യോഗ്യരായിട്ടുള്ള ഒരാളെ അന്വേഷിക്കുമായിരുന്നു. അപ്പോൾ അതിന് യോഗ്യനായിട്ടുള്ള വ്യക്തി പരീക്ഷിത് മഹാരാജാവായിരുന്നു. അങ്ങനെ ഈ ലീലയിലൂടെ ഭഗവാന്റെ അടുത്തേക്ക് വേഗത്തിൽ പരീക്ഷിത് മഹാരാജാവിനെ തിരിച്ചു കൊണ്ടുപോകുവാനും നമുക്കൊക്കെ ശ്രീമദ് ഭാഗവതം ലഭിക്കാനും. ഇവിടെ പറഞ്ഞു വരുന്നത് അർജുനൻ ഒരിക്കലും ബദ്ധജീവാത്മാവല്ല, നമ്മളെ പോലുള്ളത് നിത്യസിദ്ധരാണ്, ഭഗവാന്റെ നിത്യലീലയിലുള്ളവരാണ് അവരൊക്കെ. ഓക്കെ, അപ്പൊ ഇവിടെ അതുകൊണ്ട് നമുക്ക് ഭഗവത്ഗീത ലഭിക്കേണ്ട അർജുനൻ അങ്ങനെ വിഷാദവാനായതുകൊണ്ട്. അപ്പോ അങ്ങനെയുള്ള ഭഗവാന്റെ പാദാമുചരതിയിൽ സദാ ആകൃഷ്ടനായി ഞാൻ നിലകൊള്ളുമാറാവട്ടെ എന്ന്. 37ാമത്തെ ശ്ലോകം. സ്വനിഗമപഹയാ മാത്രദീജ്ഞാ ഹൃദമധികർത്തുമപ്ലുദോരദസ്താ ധൃതരഥചരണോ വയാചലദ്ദുർ ഹരിദിവഹന്തുമിവം ഗദോത്തരീയാ. എന്റെ ആഗ്രഹം നിറവേറ്റാനായി ഭഗവാൻ സ്വന്തം ശബ്ദം പരിത്യജിച്ചുകൊണ്ട് രഥത്തിൽ നിന്നിറങ്ങി രഥചക്രമെടുത്ത് ഉത്തരീയം നിലത്ത് വീണതുപോലും അറിയാത്ത ദ്രുതഗതിയിൽ എന്റെ നേരെ സിംഹം ആനയെ കൊല്ലാൻ എന്ന പോലെ പാഞ്ഞെടുത്തു. ഭീഷ്മപിതാവ് പറയുന്നു, എന്റെ ആഗ്രഹം നിറവേറ്റാനായിട്ട് ഭഗവാൻ എന്താ ചെയ്തത്? സ്വന്തം ശബ്ദം പരിത്യജിച്ചുകൊണ്ട് രഥത്തിൽ നിന്നിറങ്ങി രഥചക്രം എടുത്തുകൊണ്ട് ഉത്തരീയം നിലത്ത് വീണതുപോലും അറിയാതെ ഭീഷ്മപിതാമഹന്റെ അടുത്തേക്ക് വരികയുണ്ടായി. അങ്ങനെയാണ് വരുന്നത്, ഒരു സിംഹം ആനയെ കൊല്ലാൻ എന്ന പോലെ പാഞ്ഞെടുത്തു. ഇതൊക്കെ ഭഗവാന്റെ ലീലയുടെ ഭാഗമായിട്ടാണ്. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് ഭീഷ്മപിതാമഹൻ. അപ്പോ ആ ഭക്തന്റെ പ്രാർത്ഥനയ്ക്ക് ഭഗവാന്റെ വാക്കുകളെക്കാളും പ്രാധാന്യം നൽകിയിട്ടുണ്ടായി. ഭഗവാൻ പറഞ്ഞു, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഞാൻ ആയുധം എടുക്കില്ല എന്നല്ലേ. എന്നാൽ ഒരു ലീലയിലൂടെ ഭീഷ്മപിതാമഹനെ കബളിപ്പിച്ചപ്പോഴേ ഭീഷ്മപിതാമഹനും പറഞ്ഞു, ഞാൻ നാളെ കൃഷ്ണനെ കൊണ്ട് ആയുധം എടുപ്പിക്കും. നിജഭക്ത ഭാഷിതം, ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കും. അതുകൊണ്ട് തന്റെ ശബ്ദം തന്റെ വാക്കിന് അത്ര വലിയ പ്രാധാന്യം കൊടുത്തില്ല. താൻ ഇങ്ങനെ ശബ്ദം ചെയ്തു കുരുക്ഷേത്ര യുദ്ധഭൂമിയിലായിരുന്നു. എന്നാൽ എന്റെ ഭക്തന്റെ ശബ്ദം, ഞാൻ നാളെ കൃഷ്ണനെ കൊണ്ട് ആയുധം എടുപ്പിക്കും, തന്റെ ഭക്തന്റെ ആഗ്രഹം പൂർത്തിയാവട്ടെ എന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. അതാണ് പറയുന്നത്, ഭീഷ്മരുടെ ആഗ്രഹം നിറവേറ്റാനായി ഭഗവാൻ സ്വന്തം ശബ്ദം പരിത്യജിച്ചുകൊണ്ട് രഥത്തിൽ നിറങ്ങി രഥചക്രമെടുത്തു. നമുക്കറിയാം ആ ലീലയെ കുറിച്ചിട്ടല്ലേ. ദുര്യോധനൻ എപ്പോഴും ഭീഷ്മപിതാമഹനെ വല്ലാതെ ശകാരിക്കുമായിരുന്നു. എന്തായിരുന്നു? നിങ്ങൾക്ക് എപ്പോഴും പാണ്ഡവരോടാണ്, ഞങ്ങളുടെ പക്ഷത്താണെങ്കിലും നിങ്ങൾക്ക് മുഴുവൻ പാണ്ഡവരോടാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അവരെ കൊല്ലാത്തത്. നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാല് വധിക്കാൻ സാധിക്കാത്തതല്ല പാണ്ഡവര്, എന്നാൽ നിങ്ങൾക്ക് അവരോടാണ് ഞങ്ങളെക്കാളും കൂടുതൽ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയുണ്ടായി. അപ്പോഴേ ഭീഷ്മപിതാമഹൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ അവരെ വധിച്ചിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ 5 അസ്ത്രങ്ങൾ എടുത്തു വെച്ചിട്ട് ശപഥം ചെയ്തു, ഈ 5 അസ്ത്രങ്ങൾ കൊണ്ട് പാണ്ഡവരെ 5 പേരെയും ഞാൻ വധിക്കും. ദുര്യോധനന് കുറച്ച് സന്തോഷമായി, എങ്കിലും പൂർണ്ണമായിട്ടും അത് ഉൾക്കൊള്ളാനായില്ല. അദ്ദേഹം പറഞ്ഞു, എങ്കിലേ ആ 5 അസ്ത്രങ്ങളും എന്റെ കയ്യിലേക്ക് വരികയുള്ളൂ. നിങ്ങളിങ്ങനെ ശപഥം ചെയ്തിട്ട് ഇത് വെച്ചു, ഇനി ഇത് ആരെങ്കിലും എടുത്തു കൊണ്ടുപോയാല് നാളെ നിങ്ങൾ പറയും, ഞാൻ ശപഥം ചെയ്ത അസ്ത്രമില്ല, അതുകൊണ്ട് കൊല്ലില്ല അല്ലെ, അതുകൊണ്ട് ഇത് എന്റെ കയ്യിൽ സൂക്ഷിക്കാമെന്ന് പറഞ്ഞു തിരിച്ചു വാങ്ങി.
അപ്പോ ഇത് ഭഗവാൻ അറിയാം അല്ലെ. ഈ ശപഥം ചെയ്തത് എല്ലാവരുടെ ഹൃദയത്തിൽ പരമാത്മാവായിരിക്കുന്ന ആ ഭഗവാൻ അറിയാം അല്ലെ. പിന്നെ ദുര്യോധനന് മാത്രമേ അറിയുള്ളൂ. ഭീഷ്മപിതാമഹന്റെ അവിടെ പോയിട്ട് കൂടാരത്തിൽ പോയിട്ട് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും സംസാരിച്ചിട്ട് കൊടുത്തിട്ടുള്ളതാണ് അല്ലെ. ഇത് വേറൊരാൾക്ക് അറിയില്ല. കൃഷ്ണനും ദുര്യോധനും മാത്രമേ അല്ലെ. കൃഷ്ണൻ അറിയാമെന്ന് ഭീഷ്മപിതാവിനും അറിയാം അല്ലെ, ഭഗവാന്റെ ഭക്തൻ. അപ്പോ എല്ലാവരും പിന്നീട് അത് അറിയാൻ തുടങ്ങി. നാളെ പാണ്ഡവരെ മുഴുവൻ ഇല്ലാതാക്കുമെന്ന് ശപഥമെടുത്തിരിക്കുന്നു ഭീഷ്മപിതാമഹൻ. അപ്പൊ അർജുനനും മറ്റുള്ളവരൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് പോവുകയുണ്ടായി. ഞങ്ങളെ നാളെ ഭീഷ്മപിതാമഹൻ വധിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു എന്ന് പറഞ്ഞു. ഓ ഇതിന്റെ മുന്നേ ആയിട്ട് ഒരു ലീലയില് പാണ്ഡവര് വനവാസ കാലത്ത് അവരെ പ്രകോപിപ്പിക്കുവാനായിട്ട് അവരെ അവരെ എന്താ പറയാ, അങ്ങനെ ഒരു അപമാനിക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് ഇതില് ദുര്യോധനും കൂട്ടുകാരൊക്കെ അവര് താമസിക്കുന്ന ആ ഗ്രാമത്തിന്റെ മറുകരയിൽ പോയിട്ട്, ഒരു നദിയുടെ മറുകരയിൽ പോയിട്ട് ഭീമനെയൊക്കെ പ്രകോപിപ്പിക്കാനായിട്ട് ധാരാളം ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അവരുടെ കൺമുന്നിൽ വെച്ചിട്ടൊക്കെ കഴിക്കുകയുണ്ടായി. ഇവരെ പഴങ്ങളും മറ്റുള്ള കിഴങ്ങുകളൊക്കെ കഴിച്ച് ജീവിക്കുന്ന അല്ലെ. കാട്ടിൽ അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഉണ്ട് അല്ലെ. വനവാസ കാലമാണ്, രാജ്യത്ത് നിന്ന് പുറത്താക്കിയിട്ടുള്ളതാണ് അല്ലെ. ഓ അവരെ പ്രകോപിപ്പിക്കുവാനായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുകയുണ്ടായി. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ സന്ധ്യസമയമായപ്പോൾ ദുര്യോധനും കൂട്ടരൊക്കെ നദിയിലിറങ്ങി കുളിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യും. ഈ സമയത്ത് അവിടെ ഗന്ധർവന്മാർ കുളിക്കുന്ന സമയമായിരുന്നു. ഗന്ധർവന്മാർ അവിടെ വരികയും അവരെ പിടിച്ചു കെട്ടുകയുണ്ടായി. ദുര്യോധനെയും കൂട്ടുകാരെയൊക്കെ പിടിച്ചു കെട്ടി. ഇത് പാണ്ഡവരെ പ്രകോപിപ്പിക്കുവാനായിട്ട് വന്നിട്ടുണ്ടായിരുന്ന അല്ലെ, സ്വന്തം ജീവൻ തന്നെ അപകടത്തിലാകുന്നു. ഓ പലരും സഹായത്തിനായിട്ട് പാണ്ഡവരുടെ അടുത്തേക്ക് തന്നെ പിന്നീട് വരികയുണ്ട്. ഭീമൻ പറഞ്ഞു, ഒരാൾ പോലും പോകരുത്, നമ്മളൊക്കെ അത്രയും പ്രകോപിപ്പിക്കുവാനായിട്ട് വന്നിട്ടുള്ളത്. എന്നെയൊക്കെ നോക്കിയിട്ട് ദുര്യോധനൻ കുറെ ഭക്ഷണമൊക്കെ കഴിക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ടും യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, ഒന്നുമില്ലെങ്കിലും നമ്മളുടെ സഹോദരന്മാരാണ്, അവരെ രക്ഷിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ പോയിട്ട് രക്ഷിക്കണമെന്നുള്ളത്. നിങ്ങൾ പോകുന്നില്ലെങ്കിൽ ഞാൻ പോയി രക്ഷിക്കുമെന്ന് അർജുനനോട് പറയും. അവസാനം മനസ്സില്ല മനസ്സോടെയൊക്കെ പോവുകയുണ്ടായി. ഓ ദുര്യോധനന് സന്തോഷമായി. ശത്രുവായിട്ടാണ് എന്താ പറയാ, അവരെയൊക്കെ നാട് കടത്തിയില്ലെങ്കിലും അവർ തന്നെ അപകടത്തിൽപ്പെട്ടപ്പോൾ രക്ഷകായിട്ട് വരികയുണ്ട്. പ്രത്യുപകാരമായിട്ട് നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ നൽകാമെന്ന് പറയുകയും അർജുനൻ പറഞ്ഞു, ഓക്കെ, വളരെ നന്ദി, ഇപ്പോഴെനിക്ക് ഒന്നും വേണ്ട, ഞാൻ വേണ്ടപ്പോൾ ചോദിക്കാം, അപ്പോൾ നൽകിയാൽ മതി. അപ്പൊ അതുപോലെ ഇപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, നിനക്ക് അന്ന് തന്നിട്ടുള്ള ആ വാഗ്ദാനം ഇപ്പോഴും നീ പോയിട്ട് ചോദിക്കണം, അതിനുള്ള അവസരമായെന്ന് പറയുന്നു. അങ്ങനെ അർജുനനെ അവിടെ ദുര്യോധനന്റെ ആ കൂടാരത്തിലേക്ക് അയക്കുകയും ചെയ്തു. അവിടെ പോയപ്പോഴേ ദുര്യോധനൻ ചോദിച്ചു, എന്താണ് എന്ന്. എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. നീ കുറച്ചു മുന്നേ ഒരു വാഗ്ദാനം തന്നിട്ടുണ്ടായിരുന്നു, എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ നൽകാമെന്നുള്ളത്. ഓക്കെ, നിനക്ക് എന്താണ് വേണ്ടത് ചോദിച്ചോളൂ എന്ന്. ദുര്യോധനൻ വിചാരിച്ചു പകുതി രാജ്യം അങ്ങനെ തരാൻ എനിക്ക് ചോദിക്കുന്നുണ്ട്. അർജുനൻ പറഞ്ഞു, എനിക്ക് നിന്റെ കയ്യിലുള്ള 5 അസ്ത്രങ്ങളും വേണം. ക്ഷത്രിയരാണ്, വാക്കുപാലികൾ അല്ലെ. ഓ അതുകൊണ്ട് തന്നെ അവസാനം മനസ്സില്ലാ മനസ്സോടെ ഈ 5 അസ്ത്രങ്ങളിലും നാളെ പാണ്ഡവരെ വധിക്കും എന്ന് പറയുന്ന 5 അസ്ത്രങ്ങളും അർജുനൻ കൈക്കലാക്കുകയുണ്ടായി. ഭീഷ്മപിതാമഹൻ ഇതറിയാം, ഇത് കൃഷ്ണന്റെ ലീലയാണ്, കൃഷ്ണൻ മാത്രമേ അറിയൂ ഈ അസ്ത്രങ്ങൾ ഞാൻ ദുര്യോധനെ ഏൽപ്പിച്ചതായിരിക്കും. അപ്പൊ അങ്ങനെ അതേസമയം തന്നെ വേറൊരു ലീലയും നടക്കുകയുണ്ടായി. ദ്രൗപദിയെയും കൊണ്ട് രാത്രിയിൽ ഭഗവാൻ തന്നെ അവിടെ ഭീഷ്മപിതാമഹന്റെ കൂടാരത്തിലേക്ക് പോകുന്നുണ്ടായി. ഭീഷ്മപിതാമഹൻ നിത്യബ്രഹ്മചാരിയാണ്.
ഒരു സ്ത്രീയുടെ രാത്രിയിൽ ഇരുട്ടത്ത് ഒരു സ്ത്രീയുടെ ചിലങ്ക ശബ്ദമൊക്കെ കേട്ടിട്ട് ഭീഷ്മ പിതാമഹൻ വിറക്കുകയുണ്ടായി. ആരാണ് ഈ കൂടാരത്തില് രാത്രിയിൽ ഒരു സ്ത്രീ വരുന്നത്? അപ്പോ ആ ദ്രൗപദി കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പോ അദ്ദേഹം അനുഗ്രഹം നൽകിയിട്ടുണ്ടായി, ദീർഘസുമംഗലി ഭവായ, ദീർഘസുമംഗലിയായിട്ടിരിക്കട്ടെ. അപ്പൊ നാളെ അർജുനനെ വധിക്കുകയാണെങ്കിലും പാണ്ഡവരെ വധിക്കുകയാണെങ്കിലും ഒരിക്കലും ദീർഘസുമംഗലിയാകും. അപ്പൊ അങ്ങനെ ഒരു ലീലയുമായി നടക്കും ഭീഷ്മ പിതാവിന് മനസ്സ്. അപ്പോ അതൊക്കെ കഴിഞ്ഞപ്പോൾ പതുക്കെ ആ ഇരുട്ടിൽ നിന്നും മാറി കുറച്ചകലെ ഭഗവാൻ നിൽക്കുന്നതായിട്ട്, ഇതൊക്കെ ഭഗവാന്റെ പ്ലാനാണ് എന്ന് ഭീഷ്മ പിതാവ് മനസ്സിലായി. അപ്പൊ ഇങ്ങനെയുള്ള ഇതെല്ലാം പൊളിഞ്ഞപ്പോൾ അസ്ത്രം മാറ്റി വെച്ചത് അർജുനൻ കൈക്കലാക്കി അല്ലെ. ഇതൊക്കെ കണ്ടപ്പോൾ ഭീഷ്മ പിതാമഹൻ പറയുകയുണ്ടായി, ഞാൻ നാളെ കൃഷ്ണനെ കൊണ്ട് ആയുധം എടുപ്പിക്കും എന്ന് പറയുന്നു. അതാണ് ഇവിടെ പറയുന്നത്. സ്വന്തം ഭീഷ്മ പിതാമഹന്റെ ആഗ്രഹം നിറവേറ്റാൻ സ്വന്തം ശബ്ദം പരിത്യജിച്ചുകൊണ്ട് രഥത്തിൽ നിറങ്ങി രഥചക്രം എടുത്ത് ഉത്തരിയും നിലത്ത് വീണത് പോലും അറിയാത്ത ദ്രുതഗതിയിൽ എന്റെ നേരെ സിംഹം ആനയെ കൊല്ലാൻ നിന്ന പോലെ പാഞ്ഞെടുത്തു. 38ാമത്തെ ശ്ലോകം. ചിദവിശിഗഹദോ വിശീർണദംസ ശതജ പരിപ്ലുത ആദതായിനോ മേ പ്രസവമവിസസരമദ്വദാതം സഭവതു മേ ഭഗവാൻ ഗതിർ മുകുന്ദ. മോക്ഷദായകനായ പരമദിവ്യത്വ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ എന്റെ പരമ ആത്യന്തിക പ്രാപ്യസ്ഥാനമായി തീരട്ടെ. യുദ്ധഭൂമിയിൽ മൂർച്ചയേറിയ ശരങ്ങളാൽ ഞാൻ ഏൽപ്പിച്ച മുറിവുകൾ നിമിത്തം ക്രോധത്താൽ എന്ന പോലെ അദ്ദേഹം എന്റെ നേരെ പാഞ്ഞെടുത്തു. അദ്ദേഹത്തിന്റെ കവചം ഛിന്ന ഭിന്നമാവുകയും മുറിവുകളാൽ അദ്ദേഹത്തിന്റെ ശരീരം രക്തപൂരിതമാവുകയും ചെയ്തു. ഇതൊക്കെ ഭഗവാന്റെ ലീലയുടെ ഭാഗമായിട്ടാണ് അല്ലെ. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അതില് ഇങ്ങനെ ഉള്ള മുറിവുകൾ പറ്റാനോ, എന്നാൽ തന്റെ ഭക്തന്റെ ആഗ്രഹം തന്റെ ഭക്തന്റെ മുന്നിൽ നിന്നു കൊടുക്കും. വിജയരഥ കുടുംബാത്തതോത്രി ഹൃദയരശ്മിനിതാശ്രിയേഷണീയേ ഭഗവതിരധിരസ്തു മേ മോക്ഷോ യം ഹിഹ നിരീക്ഷ്യ ഹദാഗദാ സ്വരൂപം. മരണവേളയിൽ എന്റെ പരമമായ ആകർഷണം പരമദിവ്യത്വ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനാകട്ടെ വലത് കരത്തിൽ ചാട്ടവാറും ഇടത് കൈയിൽ കടിഞ്ഞാണുമേന്തി എല്ലാ തരത്തിലും അർജുനന്റെ രഥത്തെ അതീവ ശ്രദ്ധയോടുകൂടി സംരക്ഷിച്ച പാർത്ഥസാരഥിയിൽ ഞാൻ എന്റെ മനസ്സ് ഏകാഗ്രമാക്കുകയാണ്. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ അദ്ദേഹത്തിന്റെ ദർശനം നേടിയവർ മരണശേഷം തങ്ങളുടെ മൗലിക രൂപം പ്രാപിച്ചു. എവിടെയാണ് ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപത്തെ അല്ല ഭീഷ്മ പിതാമഹനിയുടെ പറയുന്നത്. ശ്യാമസുന്ദര രൂപത്തെ അല്ല കൂടുതലായിട്ട് കണ്ടിട്ടാണ് ആ യുദ്ധവേളയില് എല്ലാ ദിവസവും ഭഗവാനെ കണ്ടു. പാർത്ഥസാരഥിയായിട്ട് ഒരു കയ്യില് കുതിരയുടെ കടിഞ്ഞാണ് അല്ലെ ഇവിടെ പറയുന്നത്, വലത് കരത്തിൽ ചാട്ടവാറും ഇടത് കയ്യിൽ കടിഞ്ഞാണ് വേണ്ടിയിട്ട് രഥത്തിലിരിക്കുന്ന പാർത്ഥസാരഥി. ധാരാളം ക്ഷേത്രങ്ങളുണ്ട് പാർത്ഥസാരഥി ക്ഷേത്രം. ഭഗവാനെ പാർത്ഥസാരഥിയുടെ രൂപത്തിൽ പ്രതിഷ്ഠിച്ചില്ല. നമ്മുടെ കണ്ണൂർ ഒരു ക്ഷേത്രമുണ്ട്, പാർത്ഥസാരഥി ക്ഷേത്രം. അപ്പൊ അവിടെ പ്രതിഷ്ഠ യുദ്ധഭൂമിയില് നിൽക്കുന്ന രഥത്തില് ഭഗവാൻ ഒരു കയ്യില് വലത് കയ്യിൽ ചാട്ടവാറും ഇടത് കയ്യില് കടിഞ്ഞാണം എടുത്തിട്ട് രഥത്തില് നിൽക്കുന്ന രീതിയിലുള്ളതാണ്. ഓക്കെ, ആ ഒരു രൂപത്തെയാണ് ഇവിടെ ഭീഷ്മ പിതാമഹൻ ഓർത്തുകൊണ്ടിരിക്കുന്നത്. അതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അതുകൊണ്ട് പറയുന്നു, പാർത്ഥസാരഥിയിൽ ഞാൻ എന്റെ മനസ്സ് ഏകാഗ്രമാക്കുകയാണ്. ശരശയിലാണ് കിടക്കുന്നത് അല്ലെ. ഓർക്കുന്നത് യുദ്ധഭൂമിയിൽ താൻ എല്ലാ ദിവസവും ആ ദർശിച്ചിട്ടുള്ള ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപം അല്ലെ. അപ്പൊ മുൻനിരയില് ഭീഷ്മ പിതാമഹനൊക്കെ ആയതുകൊണ്ട് നേരിട്ട് ഭഗവാനെ മുഖാമുഖം കാണാൻ ഭീഷ്മ പിതാമഹനൊക്കെ സാധിക്കും. പാണ്ഡവരും അവരുടെ സൈന്യമൊക്കെ ഭഗവാന്റെ പുറകിലായിട്ടാണ് അല്ലെ. അർജുനന്റെ പിന്നിലാണ് മറ്റുള്ള സൈന്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് കൗരവ പക്ഷത്തുള്ള മുഴുവൻ ആൾക്കും കാണാനായിട്ട് സാധിച്ചു. പ്രത്യേകിച്ചും
മുൻനിരയിലുള്ള ദ്രോണാചാര്യ, ഭീഷ്മ പിതാമഹൻ എന്നിവർക്കൊക്കെ ആ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപം കാണാനായിട്ട് സാധിച്ചു. പാർത്ഥസാരഥി ആ രൂപത്തിലാണ് മനസ്സൂടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ മരണശേഷം മോക്ഷപ്രാപ്തി ലഭിക്കുകയുണ്ടായി. പാർത്ഥസാരഥി രൂപത്തിൽ ഭഗവാനുള്ള വൈകുണ്ഠത്തിൽ എത്തിച്ചേർന്നു എന്ന് ബാബ പറയുന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് നോക്കാം. 40ാമത്തെ ശ്ലോകം. ലളിതഗതി വിലാസ ഫൽഗുഹാസ പ്രണയ നിരീക്ഷണ കൽപിതോരുമാന ഹൃദമനുഹൃതവത്യ ഉന്മദാന്ത പ്രകൃതി മകൻ കിലയസ്യ ഗോപവദ്വാ. എന്റെ മനസ്സ് ഭഗവാൻ കൃഷ്ണനിൽ തന്നെ ഉറച്ചു നിൽക്കണമേ. അദ്ദേഹത്തിന്റെ ചലനങ്ങളും പ്രേമപൂർവമായ മന്ദഹാസവും ബ്രജഭൂമിയിലെ കന്യകമാരെ മോഹിപ്പിച്ച് ആനന്ദപരവശരാക്കി. ബ്രജകന്യകമാർ ഭഗവാന്റെ സവിശേഷമായ ചലനങ്ങളെ അനുകരിച്ചു. രാസനത്വത്തിൽ നിന്നും ഭഗവാൻ അപ്രത്യക്ഷമായി. ഓ ഭഗവാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ ആ ഗോപികമാർ അനുകരിച്ചു കാണിക്കുമായിരുന്നു. ഭഗവാൻ ഓടക്കുഴൽ വിളിക്കുന്നതും വെണ്ണ മോഷ്ടിക്കുന്നതും അങ്ങനെയുള്ള ആ ലീലകളൊക്കെ അവരെ പരസ്പരം ചെയ്തു. അവരൊക്കെ കൃഷ്ണനെ പോലെ വേഷം കെട്ടിയിട്ട് അതുപോലെയൊക്കെ ചെയ്തിട്ട് ആ ലീലകൾ ഓർത്തുകൊണ്ട് രസിച്ചിരുന്നു. അങ്ങനെയുള്ള കൃഷ്ണനിൽ എന്റെ മനസ്സ് ഉറച്ചു നിൽക്കണേ. മുനിഗണ നൃപവര്യ സങ്കുലേന്ദ സദസി യുധിഷ്ഠിര രാജസൂയേഷാം അർഹണമുപഭേദായിഷണീയോ മമ ദൃശി ഗോചരയേഷ ആവിരാത്മാ. മഹാരാജാവ് യുധിഷ്ഠിരാൽ അനുഷ്ഠിക്കപ്പെട്ട രാജയജ്ഞത്തിൽ ലോകത്തിലെ എല്ലാ വിശിഷ്ട വ്യക്തികളും മാട്യരും രാജാക്കന്മാരും പണ്ഡിതരും സമ്മേളിച്ചു. ആ മഹാസദസ്സിൽ ശ്രീകൃഷ്ണ ഭഗവാനെ അത്യുദാത്തനായ പരമദൈവത്വ പുരുഷനായി അവരും ആരാധിച്ചു. പ്രകാരം ആരാധിച്ചത് എന്റെ സാന്നിധ്യത്തിലായിരുന്നു. അങ്ങനെ ഭഗവാനിൽ എന്റെ മനസ്സിനെ സ്ഥിതമാക്കുവാൻ ഞാൻ ഈ സംഭവത്തെ സ്മരിച്ചു. രാജസൂയജ്ഞത്തിൽ അല്ലേ എല്ലാവരും ഭഗവാനെ ആദരിക്കുകയുണ്ടായി. ഭഗവാന്റെ പരിണാമങ്ങൾ ഇതൊക്കെ കണ്ടിട്ടാണ് ശിശുപാലനും മറ്റുള്ളവർക്കൊക്കെ അസൂയ ഉണ്ടായിരുന്നു. 42ാമത്തെ ശ്ലോകം. തമിമഹമജം ശരീരഭാജാം ഹൃദി ഹൃദി ദിഷ്ടിതമാത്മകൽപിതാനാം പ്രതിദൃശമിവ നൈകദാർഗമേകം സമധിഗതോസ്മി വിദൂതഭേദ മോഹ. ഇപ്പോൾ എന്റെ മുന്നിൽ അവതരിച്ചിരിക്കുന്ന ഏകാവലംബവും ഏകാശ്രയവുമായ ആ ഏക ഭഗവാനായ ശ്രീകൃഷ്ണ ഭഗവാനെ എനിക്ക് പൂർണ്ണ ഏകാഗ്രതയോടുകൂടി ആരാധിക്കുവാൻ കഴിയും. തന്നിമിത്തം ഇപ്പോൾ ഏവരുടെയും ഹൃദയത്തിൽ, മാനസിക വിചക്ഷകന്മാരുടെ പോലും ഹൃദയത്തിൽ അചിന്ത്യാ വൈഭവനായി കുടികൊള്ളുന്ന ഭഗവാന്റെ സാന്നിധ്യത്തെ സംബന്ധിച്ച് ദ്വൈതം എന്ന നിത്യാസങ്കല്പത്തെ ഞാൻ അധപ്പരിച്ചിരിക്കുന്നു. അദ്ദേഹം ഏവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. സൂര്യനെ വ്യത്യസ്തമായി ദർശിക്കുന്നുവെങ്കിൽ തന്നെയും സൂര്യൻ ഏകമാകുന്നു. ഇപ്പൊ ഭഗവാനെ പൂർണ്ണമായിട്ടും ഏകാഗ്രതയോടെ ആരാധിക്കാൻ കഴിയുന്നു, ഓർക്കാനായിട്ട് സ്മരിക്കുവാനായിട്ട് കഴിയുന്നു എന്ന് ഭീഷ്മ പിതാമഹൻ ഇവിടെ പറയുന്നത്. എവിടെയാണ് കിടക്കുന്നത്? ശരശയിൽ കിടന്നുകൊണ്ടാണ് ഭഗവാന്റെ തന്നെ മനസ്സുകൊണ്ട് പ്രാർത്ഥനകളാക്കുന്നത്. ഇത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം ഇനി അടുത്ത് വരുന്ന ക്ലാസ്സുകളിൽ. ഇപ്പൊ നല്ലൊരു ഭാവാർത്ഥമാണ്. ഭാവാർത്ഥം നമുക്ക് നോക്കാം. ഭീഷ്മ പഞ്ചകത്തെ കുറിച്ച് ആരൊക്കെ ചോദിച്ചിരുന്നു? അപ്പൊ അതിന്റെ ഞാൻ പറയാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ചോദിച്ചിരുന്നു എങ്ങനെയൊക്കെയാണ് വ്രതം എടുക്കേണ്ടത്. ഇപ്പൊ 3 തരത്തില് നമുക്ക് വ്രതം എടുക്കാമെന്ന് പറയുന്നു. ഞാൻ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളത് വായിക്കാം. കാർത്തിക മാസത്തിലെ അവസാനത്തെ 5 ദിവസങ്ങൾ ഭീഷ്മ പഞ്ചകം അഥവാ വിഷ്ണു പഞ്ചകം എന്നുള്ളത്. ഭീഷ്മ പിതാമഹൻ തന്റെ ദേഹം വെടിയുന്നതിന് തയ്യാറാക്കുവാനായി ഈ 5 ദിവസം ഉപവാസം അനുഷ്ഠിച്ചു.
ഒരു വ്യക്തിക്ക് സാധിക്കുമെങ്കിൽ പരമകൃഷ്ണനായ ശ്രീകൃഷ്ണനെ പ്രീതിപ്പെടുത്തുവാനായി ഭീഷ്മ പഞ്ചക ദിവസങ്ങളിൽ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഉപവാസം അനുഷ്ഠിക്കാമെന്ന് ഹരിഭക്തി വിലാസം എന്ന ഗ്രന്ഥത്തിൽ നിർദ്ദേശിക്കുന്നു. എന്നാൽ ഇത് തീർത്തും ഇച്ഛാനുസൃതം. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലേ അങ്ങനെ ചെയ്യാം. ഏകാദശി ദിവസം ഭീഷ്മ പിതാമഹനെ സ്മരിച്ചുകൊണ്ട് വ്രതം ആരംഭിക്കുകയും പൗർണമി ദിവസം വ്രതം അവസാനിപ്പിക്കുകയും വേണം. ഇത്തരം തപോവ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് മൂലം ഒരുവന് പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാനും ആത്മീയ പുരോഗതി നേടുവാനും കഴിയുമെന്ന് പത്മപുരാണം ഉദ്ഘോഷിക്കും. ശ്രീകൃഷ്ണ ഭഗവാൻ ഭീഷ്മദേവനിൽ സന്തുഷ്ടനാവുകയും ഈ 5 ദിവസങ്ങളിൽ നാമജപം, കീർത്തനം, ഹരികഥാശ്രവണം, ഭാഗവത പാരായണം, ഭഗവത് ആരാധന എന്നിവ ചെയ്യുകയും ഉപവസിക്കുകയും ചെയ്യുന്ന ഭാഗ്യശാലികളായ വ്യക്തികൾക്ക് ശുദ്ധഭക്തി പ്രദാനം ചെയ്യുമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. കാർത്തിക വ്രതം കണിശമായി അനുഷ്ഠിക്കുന്ന ഒരാൾ കാർത്തിക മാസത്തിലെ അവസാനത്തെ ഈ 5 ദിവസം കൂടുതൽ തീവ്രമായി അനുഷ്ഠിക്കേണ്ടതാണ്. കാർത്തിക മാസം അനുഷ്ഠിക്കുവാനുള്ള ഉത്തമമായ മാർഗം ഈ മാസം പൂർണ്ണമായും ധാന്യങ്ങൾ ഒഴിവാക്കുകയും അവസാനത്തെ 5 ദിവസം പാലോ വെള്ളമോ മാത്രം കുടിക്കുകയും ചെയ്യുക എന്നതാണ്. ഒരു വ്യക്തി ഈ മാസം ധാന്യങ്ങൾ ആഹരിക്കുകയാണെങ്കിൽ അവസാനത്തെ 5 ദിവസം അത് ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ദിവസേന ഒരു നേരം മാത്രം കഴിക്കണം. ഇതാണ് ഉചിതമായ രീതി കർശനമായ വ്രതാനുഷ്ഠാനത്തിൽ. ആരംഭകാലത്ത് ഭക്തർക്ക് ഈ 5 ദിവസത്തെ ഉപവാസം ദുഷ്കരമായി തോന്നിയേക്കാം. എന്നാൽ ഒരുവൻ ഈ ഉപവാസം അനുഷ്ഠിച്ചാൽ എല്ലാതരം ഉപവാസങ്ങളും അനുഷ്ഠിച്ചതിന് തുല്യമായി കണക്കാക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഇത് ശ്രേഷ്ഠമായതും ബൃഹത്തായ പാപങ്ങളിൽ നിന്ന് പോലും ഒരുവനെ സ്വതന്ത്രമാക്കുന്നതുമാണ്. ഒരുവൻ പഴങ്ങളും പച്ചക്കറികളും മാത്രം ഭക്ഷിച്ചുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കണം. ഒരുവൻ ഭക്ഷിക്കുകയാണെങ്കിൽ വൈകുന്നേരം മാത്രം കഴിക്കണം. സ്ത്രീകൾ, വിധവകൾ മുതലായവർക്ക് പോലും ഈ വ്രതം അനുഷ്ഠിച്ച് മുക്തിയും അപരിമിതമായ ആനന്ദവും നേടാവുന്നതാണ്. ഇപ്പൊ പഴങ്ങളും പച്ചക്കറികളൊക്കെ കഴിക്കാം ഏകാദശി പോലെ. അതുപോലെ തന്നെ ഒരിക്കൽ മാത്രം കഴിക്കുന്നവരുണ്ട്, പൂർണ്ണമായ ഉപവാസം എടുക്കുന്നവരുണ്ട്. അപ്പൊ ഓരോരോ ആൾക്കാരുടെ കഴിവിനനുസരിച്ച് ചെയ്യാം. ഭീഷ്മ പഞ്ചകത്തിൽ ഉപവാസത്തിൽ വിവിധ തലങ്ങൾ, രീതികൾ പറയുന്നു. ഒന്നാമത്തെ രീതി, ഭീഷ്മ പഞ്ചകത്തിലെ ഈ 5 ദിവസം ഒരുവന് പശുവിന്റെ ഉൽപ്പന്നങ്ങൾ ഓരോ ദിവസവും ഒരു ചെറിയ കരണ്ടി കഴിക്കാവുന്ന, ചെറിയ സ്പൂണിൽ കഴിക്കാവുന്നതാണ് പശുവിന്റെ മധു. അത് കുറച്ച് കഠിനമായിട്ടുള്ള വ്രതമാണ്, ചെയ്യുന്നവരുണ്ട്, നല്ല സാധിക്കുന്നവർക്കും അത്. ഒന്നാം ദിവസം ഗോമയം, പശുവിന്റെ ചാണകം ഒരു സ്പൂണിൽ ഒരു കരണ്ടി. 2-ാം ദിവസം ഗോമൂത്രം. 3-ാം ദിവസം ഗോക്ഷീരം, പശുവിൻ പാല്. 4-ാം ദിവസം തൈര്. 5-ാം ദിവസം പശുവിന്റെ ഈ എല്ലാ ഉൽപ്പന്നങ്ങളും കലർത്തിയത്, പഞ്ചഗവ്യം. ഗോമയം, ഗോമൂത്രം, പാല്, തൈര്, നെയ്യ് എന്നിവ കലർത്തിയിട്ടുള്ള അത് ഒരു സ്പൂണ് കഴിക്കാം. ഓക്കെ, അതാണ് 2-ാമത്തെ രീതി. 1-ാം രീതിയിലുള്ള വ്രതാനുഷ്ഠാനം സാധ്യമല്ലെങ്കിൽ ഒരുവന് പഴങ്ങൾ, കിഴങ്ങുകൾ എന്നിവ കഴിക്കാൻ. എന്താണ്? വിത്തുകൾ നിറയുള്ള പഴവർഗ്ഗങ്ങൾ, ഉദാഹരണം മാതള നാരങ്ങ, വെള്ളരിക്ക, പേരക്ക, അത്തിപ്പഴം തുടങ്ങിയവ ഒഴിവാക്കും. ധാരാളം സീഡ്സ് ഉള്ള, കുരുവുള്ള അങ്ങനെയുള്ള പഴങ്ങളൊന്നും കഴിക്കാതിരിക്കുക എന്നുള്ളത്. സൈന്ധവ ലവണം അഥവാ കടലിൽ നിന്ന് ലഭിക്കുന്ന ഉപ്പ് കിഴങ്ങുകൾ ഉപയോഗിക്കുന്നതിനായി ഉപയോഗിക്കണം. കശുവണ്ടി മുതലായ വിവിധ ഇനം പരിപ്പുകളും ഉണക്കമുന്തിരി, ഈത്തപ്പഴം മുതലായ ഉണങ്ങിയ പഴങ്ങളും കഴിക്കാവുന്നതാണ്. പാലും പാലുൽപ്പന്നങ്ങളും പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അത് ഓരോരോ കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പൊ 2-ാമത്തെ കാറ്റഗറിയിൽ കിഴങ്ങു വർഗ്ഗങ്ങളും പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ പാലും പാലുൽപ്പന്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് വരും. 3-ാമത്തെ രീതി, 2-ാം രീതിയിലുള്ള വ്രതാനുഷ്ഠാനം സാധ്യമല്ലെങ്കിൽ ഹവിസ് ഭക്ഷിച്ച് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഹവിസ് പാചകം ചെയ്യാൻ ആവശ്യമായ ചേരുവകൾ പച്ചരി, കടലുപ്പ്, ശുദ്ധമായ പശുവിൻ നെയ്യ്, ശുദ്ധമായ പശുവിൻ പാൽ, വാഴപ്പഴം, ഗോതമ്പ്. പഴങ്ങൾ വളരെ ചെറിയ വിത്തുകൾ അഥവാ വളരെ കുറച്ച് വിത്തുകൾ ഉള്ളവ മാത്രം. പഴങ്ങൾ മാമ്പഴം, ചക്കപ്പഴം, അരിനെല്ലിപ്പഴം, തിപ്പലി, അരിതകി, ശർക്കര, മൊളാസസ് എന്നിവ വെച്ചുള്ള കരിമ്പിൽ നിന്ന് ഉത്പാദിപ്പിക്കുന്ന മറ്റു ഉൽപ്പന്നങ്ങൾ എണ്ണ പാചകത്തിന് ഹവിസിന്റെ ഭാഗമാണെങ്കിൽ പോലും താഴെ പറയുന്ന ചേരുവകൾ കാർത്തിക മാസത്തിൽ ഒഴിവാക്കുക. ചെറുപയർ പരിപ്പ്, നല്ലെണ്ണ, മുള്ളങ്കി, ജീരകം, പുളി. ഈ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ഭഗവാൻ കൃഷ്ണന് നിവേദ്യം സമർപ്പിച്ചതിന് ശേഷം പ്രസാദം മാത്രം. ഈ 5 ദിവസവും ഗംഗയിലോ മറ്റേതെങ്കിലും പുണ്യനദികളിലോ സ്നാനം ചെയ്തതിനു ശേഷം ഒരുവൻ താഴെ പറയുന്ന മന്ത്രങ്ങൾ ചൊല്ലി ഭീഷ്മ പിതാമഹന് 3 തവണ തർപ്പണം ചെയ്യാൻ. ഓം വയ്യാഗ്ര പാദഗോത്രായ സംസ്കൃതി പ്രവരായ ച അപുത്രായ ദാത്യമേത്യ ശരീരം ഭീഷ്മാത്മനെ നിടാർഘ്യം വസൂനാമാവതാരായ ചന്ദനോരാത്മജായ ച അർഘ്യം ദദാമി ഭീഷ്മായ ആജന്മ ബ്രഹ്മചാരിണി. പ്രണാമങ്ങൾ അർപ്പിക്കാനായിട്ട് ഓം ഭീഷ്മ ശാന്തനവേ വീരഃ സത്യവാദി ചിതേന്ദ്രിയഃ അഭിരാദ്വീരവാപ്നാദു പുത്രപൗത്രേചിതം പ്രിയം. ഭീഷ്മ പഞ്ച ദിവസങ്ങളിൽ ഭഗവാനെ അർപ്പിക്കേണ്ട വസ്തുക്കളെ കുറിച്ച് പിന്നീട് പറയുന്നു. ഓരോരോ പുഷ്പങ്ങളൊക്കെ അർപ്പിക്കേണ്ടതിനെ കുറിച്ച്.
ഇതൊക്കെ സ്കന്ദപുരാണം, പത്മപുരാണം, ഗരുഡപുരാണം എന്നിവയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് സാധിക്കുന്ന രീതിയിൽ വ്രതങ്ങൾ എടുക്കാം. അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിക്കുന്നവർക്ക് കഴിക്കാം. എന്നാൽ കൂടുതലും മസാലയും മറ്റുള്ളതൊന്നും ചേർക്കാതെ ഇങ്ങനെയാണ് പറയപ്പെടുന്നത്. ഉപ്പ് മാത്രമൊക്കെ ഇട്ടിട്ടൊക്കെ അങ്ങനെ കഴിക്കുക എന്നാണ് പറയുന്നത്. കിച്ചടി പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരാളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ നമുക്ക് കുടുംബലാവുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല അല്ലെ. പ്രാർത്ഥിക്കുക, കൂടുതലായിട്ട് ഭഗവാൻ പ്രാർത്ഥിക്കുക. ഭീഷ്മപിതാവായ അത്രയും പരിശുദ്ധ ഭക്തനാണ്. ഭഗവാന്റെ യാതൊരു ഭൗതിക ആഗ്രഹങ്ങളും ഇല്ലാതെ പൂർണ്ണമായിട്ടും ഭഗവാന് സറണ്ടർ ആയിട്ടുള്ളതാണ്. പിന്നീട് ഏകാദശിയെ കുറിച്ച് എല്ലാവരും വായിച്ചിട്ടുണ്ടാവും അല്ലെ. ഉത്താന ഏകാദശിയാണ്. അത് വേഗത്തിൽ ഒന്ന് വായിച്ചിട്ട് പോവാം. ഉത്താന ഏകാദശി അഥവാ പ്രബോധിനി ഏകാദശിയുടെ മഹിമകൾ സ്കന്ദപുരാണത്തിൽ ബ്രഹ്മാവും നാരദമുനിയും തമ്മിലുള്ള സംവാദത്തിൽ ഒരിക്കൽ ബ്രഹ്മദേവൻ നാരദമുനിയോട് പറഞ്ഞു, അല്ലയോ മുനിമാരുടെ ശ്രേഷ്ഠനായ നാരദമുനി, സർവ്വ പാപ കർമ്മഫലങ്ങൾ ഇല്ലാതാക്കുകയും പുണ്യവും മുക്തിയും പ്രദാനം ചെയ്യുന്നതുമായ ഉത്താന ഏകാദശിയെ കുറിച്ച് ശ്രമിച്ചാലും ഓ ബ്രാഹ്മണ ശ്രേഷ്ഠ, സർവ്വ പാപകർമ്മഫലങ്ങളും ഇല്ലാതാക്കുന്ന ഉത്താന ഏകാദശി പ്രകടമാകുന്നത് വരെ മാത്രമേ ഗംഗാ നദിക്ക് മേധാവിത്വം പുലർത്തുവാൻ സാധിക്കുകയുള്ളൂ. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷത്തിൽ പ്രകടമാകുന്ന ഈ ഏകാദശി സമുദ്രത്തിലോ പുണ്യതീർത്ഥങ്ങളിലോ തടാകങ്ങളിലോ ഉള്ള സ്നാനത്തെക്കാൾ കൂടുതൽ പരിശുദ്ധീകരിക്കുന്നതാണ്. 1000 അശ്വമേധവും 100 രാജസൂയജ്ഞങ്ങളും നടത്തിയ ഫലം വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഏകാദശിയിലൂടെ ലഭിക്കുന്നു. ബ്രഹ്മദേവന്റെ ഈ വാക്കുകൾ ശ്രമിച്ചതിന് ശേഷം നാരദമുനി പറഞ്ഞു, ഓ പ്രിയപ്പെട്ട പിതാവ്, ഈ ഏകാദശി ദിനത്തിൽ പൂർണ്ണമായ ഉപവാസം പാലിക്കുന്നവർക്കും അത്താഴം മാത്രം കഴിക്കുന്നവർക്കും മധ്യാഹ്നത്തിൽ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുന്നവർക്കും ലഭിക്കുന്ന പുണ്യങ്ങളെ കുറിച്ച് വിശദീകരിച്ചാലും. ബ്രഹ്മദേവൻ മറുപടി പറഞ്ഞു, ഈ ഏകാദശി ദിനത്തിൽ ഒരുവൻ മധ്യാഹ്നത്തിൽ ഒരു നേരം ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ജന്മത്തിലെ പാപങ്ങളെല്ലാം ഇല്ലാതാക്കപ്പെടും. അത്താഴം മാത്രം കഴിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ 2 ജന്മങ്ങളിലെ പാപങ്ങൾ ഇല്ലാതാക്കും. പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയുടെ കഴിഞ്ഞ 7 ജന്മങ്ങളിലെ പാപങ്ങൾ ഇല്ലാതാവുകയും ചെയ്യും. പ്രിയപുത്ര, ഈ ഉത്താന ഏകാദശി 3 ലോകങ്ങളിൽ ലഭിക്കുവാൻ സാധിക്കാത്ത എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നു. മന്ത്രപർവ്വതത്തോളം ബൃഹത്തായ എല്ലാ പാപങ്ങളും ഭസ്മമാക്കിയിരുന്നു. ഓ മുനിശ്രേഷ്ഠ, ഒരുവൻ ഏകാദശി ദിനത്തിൽ പുണ്യം ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് സുമേരു പർവ്വതത്തോളം അതിന്റെ ഫലങ്ങൾ ലഭിക്കുന്നു. ഭഗവാനെ കീർത്തിക്കാതെ തന്റെ പ്രതിജ്ഞയിൽ നിന്നും വ്യതിചലിച്ചവരും ഈ നിരീശ്വരവാദിയും വേദങ്ങളെ നിന്ദിക്കുന്നവരും ശാസ്ത്രങ്ങളെ അശുദ്ധമാക്കുന്നവരും മറ്റൊരുവന്റെ ഭാര്യയെ ആസ്വദിക്കുന്നവനുമായ വിഡ്ഢികളുടെ ശരീരത്തിൽ ധർമ്മതത്വങ്ങൾ നിലകൊള്ളില്ല. ഒരുവൻ പാപകർമ്മങ്ങളിൽ ഏർപ്പെടുവാൻ പാടുള്ളതല്ല, മറിച്ച് പുണ്യപ്രവൃത്തികളിൽ ഏർപ്പെടുകയും വേണം. ഒരുവൻ പുണ്യപ്രവൃത്തികളിൽ ഏർപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ധർമ്മതത്വങ്ങൾ ഇല്ലാതാകുന്നില്ല. ഒരുവൻ വിശ്വാസപൂർവ്വം ഉത്താന ഏകാദശി പാലിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ 100 ജന്മങ്ങൾ ചെയ്ത പാപകർമ്മങ്ങൾ ഇല്ലാതാവുന്നു. ഉത്താന ഏകാദശി ദിനത്തിൽ രാത്രി ഉറക്കം ഉണർന്നിരിക്കുന്ന ആ വ്യക്തിയുടെ പൂർവികരുടെ തലമുറയും ഭാവി തലമുറയും ഇപ്പോൾ ഉള്ളതുമായ എല്ലാ തലമുറകളും വൈകുണ്ഠത്തിലേക്ക് മടങ്ങുന്നു. ഓ നാരദമുനി, കാർത്തിക മാസത്തിലെ ഏകാദശി വ്രതം പാലിക്കാതെയും ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തിയുടെ എല്ലാ പുണ്യങ്ങളും ഇല്ലാതാവുന്നു. ബ്രാഹ്മണ ശ്രേഷ്ഠ, ഒരുവൻ ഭഗവാൻ വിഷ്ണുവിനെ കാർത്തിക മാസത്തിൽ തീർച്ചയായും ആരാധിക്കേണ്ടതാണ്. ഈ മാസത്തിൽ സ്വയം പാകം ചെയ്ത ഭക്ഷണം കഴിക്കുന്ന വ്യക്തിക്ക് ചന്ദ്രയാന വ്രതത്തിന് തുല്യമായ ഫലങ്ങൾ ലഭിക്കുന്നു. കാർത്തിക മാസത്തിൽ ഭഗവാൻ വിഷ്ണുവിനെ കുറിച്ച് കീർത്തിക്കുകയും ശ്രവിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് 100 പശുക്കളെ ദാനം ചെയ്താലുള്ള ഫലങ്ങൾ ലഭിക്കുന്നു. ശാസ്ത്രങ്ങൾ പഠിക്കുന്ന വ്യക്തിക്ക് 1000 യാഗങ്ങൾ നടത്തിയാലുള്ള ഫലം ലഭിക്കുന്നു. ഏതൊരു വ്യക്തിയാണോ ഭഗവാനെ കുറിച്ചുള്ള വിഷയങ്ങൾ ശ്രവിക്കുകയും ശേഷം തന്റെ കഴിവിനനുസരിച്ച് പ്രഭാഷകന് ദക്ഷിണ നൽകുകയും ചെയ്യുന്നവർ ഭഗവാന്റെ ശാശ്വതമായ ധാമത്തിൽ പ്രവേശിക്കും. നാരദമുനി പറഞ്ഞു, അല്ലയോ ബ്രഹ്മദേവ, ഏകാദശി പരിപാലനത്തിന്റെ നടപടിക്രമങ്ങളെ കുറിച്ച് ദയവായി വിശദീകരിച്ച് നൽകിയത്. പിതാമഹൻ ബ്രഹ്മദേവൻ മറുപടി പറഞ്ഞു, ഓ ദ്വിജശ്രേഷ്ഠ, ഒരുവൻ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുകയും വായ കഴുകി സ്നാനം ചെയ്തതിനു ശേഷം ഭഗവാൻ കേശവനെ ആരാധിക്കണം. അദ്ദേഹം മന്ത്രം ചൊല്ലിയ ശേഷം ഈ വിധത്തിൽ പ്രതിജ്ഞ എടുക്കണം, ഞാൻ ഏകാദശി ദിനത്തിൽ ഉപവാസം അനുഷ്ഠിച്ച് ദ്വാദശി ദിനം മാത്രമേ ഭക്ഷണം കഴിക്കുകയുള്ളൂ. ഓ പുണ്ടരികാശ, ഓ അച്യുത, ഞാൻ അങ്ങയിൽ ശരണാഗതി പ്രാപിച്ചിരിക്കുന്നു, ദയവായി എന്നെ സംരക്ഷിക്കാൻ. ഒരുവൻ ഏകാദശി വ്രതം സന്തോഷപൂർവ്വം ഭക്തിപൂർവ്വം പാലിക്കേണ്ടതാണ്. രാത്രിയിൽ ഭഗവാൻ വിഷ്ണുവിനെ ചാരെ ഉണർന്നിരിക്കേണ്ടതാണ്. രാത്രി ഉണർന്നിരിക്കുമ്പോൾ ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ച് ശ്രവിക്കുകയും കീർത്തിക്കുകയും വേണം. ഒരുവൻ ഈ ദിനത്തിൽ എല്ലാവിധ ലോപത്തിൽ നിന്നും മോചിതനായിരിക്കണം. ഈ നിർദ്ദേശങ്ങൾ പാലിക്കുന്ന പുണ്യാത്മാക്കൾ പരമപദ പ്രാപ്തി നേടുന്നു. ബ്രഹ്മദേവൻ തുടർന്നു, ഭഗവാൻ ജനാർദ്ദനെ കദംബ പുഷ്പങ്ങൾ കൊണ്ട് ആരാധിക്കുന്ന ഒരു വ്യക്തിക്ക് യമരാജന്റെ വാസസ്ഥലത്തേക്ക് പോകേണ്ടി വരില്ല. ഭഗവാൻ ഗരുഡധ്വജൻ അഥവാ ഭഗവാൻ വിഷ്ണുവിനെ കാർത്തിക മാസത്തിൽ പനിനീർ പൂക്കൾ കൊണ്ട് ആരാധിക്കുന്ന വ്യക്തിക്ക് തീർച്ചയായും മുക്തി ലഭിക്കുന്നതാണ്. ഭഗവാനെ ഇലഞ്ഞി, അശോക പുഷ്പം തുടങ്ങിയവയിൽ ആരാധിക്കുന്ന വ്യക്തി സൂര്യനും ചന്ദ്രനും ആകാശത്തിൽ ഉദിക്കുന്നിടത്തോളം കാലം
ശോകത്തിൽ നിന്നും മോചിതനാവും. ആരാണോ ദേവന്മാരുടെ നാഥനായ വിഷ്ണുവിനെ മഴക്കാലത്ത് ചമ്പക പുഷ്പങ്ങളാൽ ആരാധിക്കുന്നത് അദ്ദേഹത്തിന് ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായി വരുന്നു. ആരാണോ ഭഗവാൻ വിഷ്ണുവിന് മഞ്ഞ നിറത്തിലുള്ള കൈതപ്പൂക്കൾ അർപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളമുള്ള കർമ്മഫലങ്ങൾ ഇല്ലാതാവും. സുഗന്ധം നിറഞ്ഞ ചുവന്ന വർണ്ണത്തോടു കൂടിയ 100 ഇതളുകളുള്ള താമരപ്പൂ ഭഗവാൻ ജഗന്നാഥന് അർപ്പിക്കുന്ന ഒരു വ്യക്തി ഭഗവാന്റെ ധാമമായ ശതദ്വീപിലേക്ക് എത്തിച്ചേരും. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, ഏകാദശി ദിവസം രാത്രിയിൽ ഒരുവൻ ഉണർന്നിരിക്കണം. ദ്വാദശി ദിവസം ഭഗവാൻ വിഷ്ണുവിനെ ആരാധിച്ച് ബ്രാഹ്മണർക്ക് അന്നദാനം നൽകിക്കൊണ്ട് വ്രതം പൂർത്തീകരിക്കും. കഴിവിനനുസരിച്ച് ആധ്യാത്മിക ഗുരുവിനെ ആരാധിക്കുകയും അദ്ദേഹത്തിന് ദാനം നൽകുകയും ചെയ്യുന്ന വ്യക്തിയിൽ ഭഗവാൻ സംപ്രീതനാവും. താന ഏകാദശിക്ക് ജയ. അപ്പൊ ഇത്രയും ചാതുർമാസ്യം അല്ലെ ഭഗവാൻ യോഗനിദ്രയിലാണെന്ന് പറയും. ശയന ഏകാദശി മുതൽ ഭഗവാൻ യോഗനിദ്ര, ഉത്താന ഏകാദശി ഭഗവാൻ യോഗനിദ്രയിൽ നിന്നും എഴുന്നേൽക്കുന്നു എന്ന് പറയും. ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അപ്പൊ ഓരോരാൾക്കാർക്ക് നിർബന്ധമില്ല, അതിൽ പറയുന്നു ഓരോരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്രതങ്ങൾ എടുക്കാമെന്ന്. ഇന്നെന്തായാലും ഏകാദശിയാണ്, എല്ലാവരും ഏകാദശി വ്രതം എടുക്കുക. പിന്നീട് നാളെ മുതൽ പിന്നീട് നോക്കിയിട്ട് എടുത്താൽ മതി. ഇന്ന് ഏകാദശി കഴിഞ്ഞാൽ നാളെ എന്തെങ്കിലും ധാന്യങ്ങൾ കഴിച്ചിട്ട് ബ്രേക്ക് ആക്കണം. കാരണം ഭീഷ്മ പഞ്ചകരം എടുക്കുന്നവരും അത് ഏകാദശി ബ്രേക്ക് ആവണ്ടെങ്കിൽ എന്തെങ്കിലും ധാന്യങ്ങൾ കഴിക്കും അല്ലെ. ഓക്കെ, ഹരേ കൃഷ്ണ.